ഹലോ ഗൈസ്, കണ്ണൻ Suryalayam വ്ളോഗ്സ് എന്ന ഈ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഒരു വെറൈറ്റി കോഴിയും ഒരു വെറൈറ്റി തത്തയുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ ചമ്പക്കരയിലെ അർച്ചന ഭവനിൽ രമേശൻ്റെ വീട്ടിലാണ്. ഒരു ഇൻട്രോയ്ക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇതെൻ്റെ വൈഫ് ഹൗസാണ്. അപ്പോൾ ഞാൻ പപ്പായൊക്കെ ഇങ്ങോട്ട് വിളിക്കാം. പപ്പായെ ബാ, കോഴിയായിട്ട് വന്നേ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പപ്പായ്ക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് പപ്പ നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ പപ്പ ഇത് ഈ കോഴിയെ എവിടുന്ന് കിട്ടിയ അതിൻ്റെ കഥയൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പോൾ പോലെ ഇതാണ് ഈ താരമാണ്. ഓക്കെ. അപ്പം ഈ കോഴിയെ നമുക്ക് കിട്ടിയത് ഈ ചെറിയ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നിടത്ത് വണ്ടി പിക്കപ്പിൽ കൊണ്ടുപോയ സമയത്ത് ഇത് റോഡിൽ നിന്ന് വണ്ടിക്കകത്തുനിന്ന് താഴെ വീഴുകയും അപ്പോൾ ആ താഴെ വീണ സമയത്ത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ സ്കൂട്ടറെ പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതൊരു 12 മൈലിലും, അതായത് വാഴ റോഡ് 12 മൈലും മാന്തുരുത്തിക്കും ഇടയ്ക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടുന്ന് ഇതിങ്ങനെ വഴിയിൽ ഇങ്ങനെ കിടക്കുന്നത് കേട്ടു. ഞാൻ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നാ ഇതിനെ ഒന്ന് എടുത്ത് മാറ്റി കളഞ്ഞേക്കാം, വേറെ വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്നതാണ് ഭയങ്കര സ്പീഡാണ്. ആ ജീവനൊന്നുമില്ല, അനക്കമൊന്നുമില്ലാതെ തല ഇങ്ങനെ മടങ്ങി അനക്കം ചിറകടിക്കുന്നൊന്നുമില്ല. അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് ഇതിനെ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഇതിനെ എടുത്ത് എന്നാ ഒരു മുള്ളിൻ്റെ അകത്തോട്ട് കളഞ്ഞേക്കാം, വണ്ടിയൊന്നും വേറെ കയറണ്ടല്ലോ എന്ന് കണ്ടുകൊണ്ട് അങ്ങോട്ട് കളയാൻ തുടങ്ങിയപ്പോഴത്തേന് ഇത് പെട്ടെന്നൊരു പെടയിൽ ഒരു ചെറിയൊരു കരച്ചിലും കിട്ടും. അപ്പോഴത്തേന് ഞാൻ ഇങ്ങനെ നോക്കി ഈ ചുണ്ടത്ത് പിടിച്ചിങ്ങനെ ഊതി അതിനെ അടുത്ത ഒരു ബജ്ജിക്കടയിൽ ചെന്നു. ആ ബജ്ജിക്കടയിൽ നിന്ന് ശകലം വെള്ളമൊക്കെ വാങ്ങിച്ച് ഇതിന് കൊടുത്തു. അന്നേരം ഒന്നും ഇതിൻ്റെ പെടലിയൊന്നും അനക്കത്തില്ല, ഇങ്ങനെ തളർന്ന് കിടക്കുക. അവിടുന്ന് കൊട്ടിപ്പിടിച്ചെല്ലാം എടുത്തുകൊണ്ട് വന്ന് എന്തായാലും കൊള്ളാം, ഇച്ചിരി വെള്ളം എല്ലാം കൊടുത്ത് നോക്കി എൻ്റെ കൈ കൊണ്ടുവന്നു. ഞാൻ പിന്നെ ഒരു കടയിൽ കയറി, ഒരു ആക്രിക്കടയിൽ കയറിയിട്ട് ഒരു ചെറിയ കൂടുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്നെ അന്ന് മുതൽ നമ്മളിങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 150 ദിവസത്തോളമായി നമുക്കിത് കിട്ടിയിട്ട്. പിന്നെ ഇതിനൊരു 45 ദിവസത്തെ ആഴ്ചയേ ഉള്ളൂ സാധാരണ. ബാക്കി നമ്മൾ ചിക്കനൊക്കെ ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്ന സംഭവമായിട്ട് നാടൻ കോഴിയല്ല, അതായത് നമ്മുടെ ബോയിലർ കോഴിയാണ്. അപ്പോൾ ആ ഒരു സെറ്റപ്പായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ച അത് കഴിഞ്ഞ് ഞാനിവിടെ ഇതിനെ കൊണ്ടുവന്നു തീറ്റയൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം മഞ്ഞൾ വെള്ളം എല്ലാം കൊടുത്ത് തട്ടിപ്പറ്റി എടുത്തു. ഇപ്പോൾ നല്ല ആരോഗ്യത്തിൽ ഇരിക്കുന്നു. ഒരു ഏകദേശം ഒരു 5 കിലോയോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 150 ദിവസത്തെ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതൊരു കുറേ നാൾ ഒരു വിഷുവിനോട് സംബന്ധിച്ച് മുട്ടയിടാൻ തുടങ്ങി. ഒരു 10-15 മുട്ടയോളം ഇട്ടു. ഈ 15 മുട്ടയും ഈ 2 ഉണ്ണിയായിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പം ഒരു മുട്ടയ്ക്കകത്ത് ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു മുട്ടയ്ക്കകത്ത് തന്നെ 2 ഉണ്ണിയാണ്. ഇത് ആദ്യം പൊട്ടിച്ച് നോക്കിയത് ബിന്ദുമ്മയാണ്. അപ്പൊ ബിന്ദുമ്മ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. ബിന്ദുമ്മ എന്ന് പറയും ഇത് ആദ്യമേ പൊട്ടിച്ച് നോക്കിയപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളത്. ബിന്ദുമ്മേ ഒന്നിങ്ങി വന്നേ, ആദ്യം പറയാം. ബിന്ദുമ്മ ഇങ്ങോട്ട് വന്നിരുന്നേ. ബിന്ദുമ്മയ്ക്ക് എന്താ തോന്നിയത് ഇത് ആദ്യം പൊട്ടിച്ചു നോക്കിയപ്പോൾ? ആദ്യത്തെ മുട്ട പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ട് പതിവ് പോലെ കൂട്ടി ചെന്നപ്പോൾ ഒരു മുട്ട അവിചാരിതമായിട്ട് കണ്ടു. ഞാൻ ആ മുട്ട എടുത്ത് വീട്ടിൽ കൊണ്ട് അന്ന് അവിടെ വെച്ചു. അതിനുശേഷം പിറ്റേ ദിവസം കൂട്ടി നോക്കിയപ്പോഴും അതുപോലെ തന്നെ ഒരു മുട്ട കണ്ടു. ആ മുട്ട 3 മുട്ട ആയതിനു ശേഷം ഒന്ന് ചേട്ടനും കൊച്ചിനും കൊടുക്കാവുന്നതുകൊണ്ട് ഞാനതെടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് 2 ഉണ്ണി. അപ്പം ഞാൻ ഓർത്ത് ഇനി എനിക്ക് തോന്നിയതാണോ, ഗ്ലാസ്സിലായിരുന്നു. പിന്നെ ആ ഗ്ലാസ്സിലോട്ട് ഒന്നുകൂടെ പൊട്ടിച്ചൊഴിച്ചപ്പോൾ അതേപോലെ തന്നെ തോന്നി. പിന്നെ ഞാനത് വേറൊരെണ്ണം എടുത്ത് പ്ലേറ്റിലോട്ടൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പം അതിനകത്ത് 3 ഉണ്ണി. അങ്ങനെ ആദ്യം പൊട്ടിച്ച 3 മുട്ട എടുത്ത് പൊട്ടിച്ച് നോക്കും. 3-നും 2 ഉണ്ണി വീതം ഉണ്ടെന്ന്. അതുകൊണ്ടാണ് നമുക്കിത് എന്തോ ഒരു പ്രത്യേകത ഈ കോഴിക്കുണ്ടെന്ന് തോന്നിയത്. ഒരു ഉണ്ണിയൊക്കെ ഉള്ള മുട്ട നമ്മൾ ഒരു മുട്ടയ്ക്കകത്ത് 2 ഉണ്ണിയൊക്കെ വരുവാണെങ്കിൽ അത് കുഴപ്പമില്ല, യാദർശ്യമായിട്ടൊക്കെ വന്നതായിരിക്കാം. അപ്പം ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാൻ പോകണം. ഈ കോഴിയിട്ട് ഒരു മുട്ട ഇന്ന് നമ്മൾ ലൈവായിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാൻ പോകണം. അപ്പം നമുക്ക് നോക്കാം അതിനകത്ത് 2 ഉണ്ണി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇൻ കേസ് അതിനകത്ത് ഒരു മുട്ടയ്ക്കകത്ത് എങ്ങനെ 2 ഉണ്ണി ഇല്ലെങ്കിൽ ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിക്കുന്നതിലേക്ക് പോകാം. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് 2 ഉണ്ണി ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ പ്ലേറ്റ് വെച്ചോ. ബിന്ദുമ്മ എന്നെ ഐശ്വര്യമായിട്ട് പൊട്ടിച്ചോട്ടെ. ബിന്ദുമ്മ ആദ്യം പൊട്ടിച്ച് നോക്കിയപ്പോഴല്ലേ ഇത് കണ്ട ഇത് പൊട്ടിച്ചു. എന്നിട്ട് 2 ഒറ്റ പീസ് ആയിട്ടാണ്. ഇനി 2 കൈ പൊക്കി 2 ഉണ്ണി കണ്ടോ ഗൈസ്? 2 ഉണ്ണിയാണ്. കണ്ടോ? ഇതാണ്
കണ്ടോ, ഇതാണ് നമ്മുടെ കോഴി ഇടുന്ന മുട്ടയ്ക്കകത്ത് 2 ഉണ്ണി ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇതാണ് 2 ഉണ്ണിയാണ്. അതുകൊണ്ടാണ് ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു മുട്ട കഴിക്കുന്നതിന് പകരം 2 മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് കോഴി. ഇത് തട്ടുകടയിലാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, ഒരു ഡബിൾ ഓംപ്ലേറ്റ് ഒക്കെ പറഞ്ഞ് ഈ ഒരെണ്ണം മതി കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ച് ഞാൻ ഡബിൾ ഓംപ്ലേറ്റ് ഓക്കെ കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഒരെണ്ണോടെ പൊട്ടിച്ച് നോക്കാം. ഒരെണ്ണോടെ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ശരി, നമുക്കപ്പോൾ ഒരെണ്ണോടെ പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കാൻ പോവാണ് നമുക്ക്. രണ്ടു മണി കണ്ടോ ഗൈസ്, ഇതാണ് 4 മുട്ടയുടെ ഗുണം ചെയ്യുന്നത്. അതെ, വെറും 2 മുട്ട കൊണ്ട് 4 മുട്ടയുടെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാം ഡബിൾ ഉണ്ണിയാ. കണ്ടോ, ഇതാണ് ഈ കോഴിയുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഈ കോഴിക്കുഞ്ഞ് കിട്ടിയില്ല, ഈ കോഴിക്കുഞ്ഞ് നമുക്ക് കിട്ടിയില്ലായിരുന്നെങ്കിലോ? അതെ, അത് ഭയങ്കര ഒരു ഇതായി പോയല്ലേ. അപ്പൊ അവിടെ എടുത്തോണ്ട് വന്നില്ലായിരുന്നെങ്കിലോ, എല്ലാരും കണ്ടിട്ട് അതുപോലെ എടുത്തോണ്ട് വന്നില്ലായിരുന്നെങ്കിലോ? നമ്മളതൊരു കോഴിക്കുഞ്ഞായിട്ട് കണ്ടില്ല, ഒരു ജീവൻ എന്നുള്ളതാണ് നമ്മൾ കണ്ടത് അതിനെപ്പറ്റി. ശരി. അപ്പൊ ഈ കോഴി പപ്പായുടെ പെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അമ്മയുടെ പെറ്റുണ്ട് പവിഴം. അത് ഇവിടുത്തെ താത്തയാണ് കേട്ടോ. ഈ താത്തയും പണ്ട് ഒരു അത്ഭുതം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് 8 വർഷമായിട്ട് കൂട്ടി കിടന്നിട്ട് മുട്ട കിട്ടും. പറന്നൊന്നും നടക്കുന്നില്ല, ഫുൾ ടൈം കൂട്ടി കിടന്നതാണ്. അപ്പം പവിഴത്തെ കൂടെ ഒന്ന് കാണിക്കും. ബിന്ദു പവിഴത്തിനെ കൂടെ ഒന്ന് എടുത്തോണ്ട് വന്നേ. പറഞ്ഞോട്ടെ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പം ഈ കോഴി ബോയിലർ കോഴിയാണ്. 45 ദിവസം അല്ലെങ്കിൽ 50 ദിവസത്തിനകത്ത് ആയുസുള്ള ഒരു കോഴിയാണ്. നമുക്ക് എന്നെ കഴിയുന്ന രീതി അല്ല നമ്മുടെ കുടുംബത്തിനെ കഴിയുന്ന രീതിയിൽ ഒരു 150 ദിവസത്തോളം ആയി നമുക്ക് അതിന് ജീവൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ആവുമോ കോഴിയാവോ ഫ്രൈ ആവുമോ എന്നൊന്നും പറഞ്ഞുകൂടാ, ആ രീതിയിൽ നിൽക്കുന്നു. പവിഴത്തെ കൂടെ ഇപ്പം കാണിക്കാം ഗൈസ്. ഇനി കാണാൻ പോകുന്നത് അമ്മയുടെ പെറ്റാണ്. പവിഴം എന്നാണ് പേര്. പവിഴം പണ്ട് മുട്ടയിട്ടാണ് 8 വർഷം കൂടിയിരുന്ന് ഒരിക്കൽ മുട്ടയിട്ട. അതിൻ്റെ കഥ ബിന്ദുമ്മ തന്നെ പറഞ്ഞു ഇത് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഈ പവിഴം എന്ന് പറയുന്ന ഈ തത്തമ്മയെ എനിക്ക് തീരെ കുഞ്ഞിലെ പപ്പു പോലും ഇല്ലാത്ത അവസരത്തിൽ എൻ്റെ ആങ്ങളെ എനിക്ക് കൊണ്ട് തന്നതാണ്. അതിനെ അന്ന് നോക്കി വളർത്തിയെടുക്കാൻ വളരെ പാടായിരുന്നു, തീർത്തും കുഞ്ഞായിരുന്നു. എങ്കിൽ തന്നെ അതിനെ രക്ഷപ്പെട്ട് കിട്ടി നമ്മൾ കൂട്ടിലിട്ട് വളർത്തി 8 വർഷത്തിന് ശേഷം കൂട്ടി കടന്നു തന്നെ അവള് ഒരു ദിവസം ഒരു മുട്ടയിട്ടു. അതിനെ തുടർന്ന് പത്രത്തിൽ മനോരമ വന്നു, പുത്തൂരം കേബിൾ ചാനലിൽ വന്നു. നമ്മളെ ആദ്യത്തെ ദിവസം ഒരു മുട്ട കണ്ടു. പിന്നെ അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ഈ 3 മുട്ട മൊത്തം ഇട്ടു, 2 ദിവസം ഗ്യാപ്പില്. പിന്നെ ഇട്ടിട്ടുമില്ല. ഇപ്പൊ 18 വർഷമായി. ഗൈസ്, തീർന്നിട്ടില്ല കേട്ടോ. ഈ വീട്ടിൽ ഇനി ഒരു പൂച്ചക്കുഞ്ഞൂടുണ്ട്. അത് നമ്മുടെ അനിയത്തി കൊച്ചിന്റെ പെറ്റാണ്. അതിനെ കൂടെ നമ്മൾ കാണിച്ചു തരാം. കൊണ്ടുപോയി ഇങ്ങോട്ട് വാ. ഇതാണ് ഞാൻ പറഞ്ഞ ഉവാഞ്ചൻ. ഒരു ഒഫീഷ്യൽ നെയിം എന്നാ? നീലനോ? ഒഫീഷ്യൽ ഇതാണ് ഉവാഞ്ചൻ. നീ കണ്ടറിയാം ഇനി ഉവാഞ്ചൻ ഇനി എന്ത് അത്ഭുതം കാണിക്കുമെന്നുള്ളത് കണ്ടറിയണം കോശി, നിനക്ക് ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരിക്കും. ദിസ് ഈസ് കണ്ണൻ സുര്യാലയം സൈനിങ് ഓഫ്.